Hi friends, welcome to Chami's Kitchen. Ellavarkum sukhanallo. Innathe nammude special nu parayunnathu valare rujigaramayittum elupathilum engane nallaru mutton curry thayaraki edukkam nanu. Appo idil oru paar tips ellam parayunnunde. Details onnu miss aagirikkan venditte ellavaru onnu skip cheyyathe kandekkanam. Kooda thanne ee video onnu like cheyanum nammude Chami's Kitchen channel iduvareyum subscribe cheyyathavaranundengil please onnu subscribe koodi cheyidekkane. Enna seri namukku vegam recipe ilekku pogam. നമ്മുടെ ഈ മട്ടൻ കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ 1 കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് എല്ലോടുകൂടിയ മട്ടൻ പീസാണ് നമുക്ക് വേണ്ടത് എങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി തുടങ്ങാം നമ്മളിന്ന് ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത് കുക്കറിലാണ് അപ്പോൾ ഞാനൊന്ന് കുക്കറൊന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് അത് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരല്പം മാത്രം എണ്ണ ചേർത്ത് കൊടുക്കാം ഒരു 2 ടേബിൾ സ്പൂൺ അളവിലെ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ദാ ഇതുപോലെ ഒരു 4 ഏലക്ക 4 ഗ്രാമ്പു ചെറിയൊരു പീസ് അളവിലെ കറുവാപ്പട്ടയും കൂടിയാണ് ഇത് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ട് ഒന്ന് വറുത്തെടുക്കാം നല്ലതുപോലെ നമ്മുടെ ഈ സ്പൈസസ് എല്ലാം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ദാ ഇതുപോലെ ഒരു 15 ഓളം ചെറിയ ഉള്ളി ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് അത് ചേർക്കാം നമ്മുടെ ഈ മട്ടൻ കറിക്ക് എപ്പോഴും ഈ ചെറിയ ഉള്ളി ചേർത്ത് വേണം നമ്മൾ തയ്യാറാക്കാനായിട്ട് എങ്കിൽ മാത്രമേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് സവാളയിൽ ഒരു 2 സവാളയും ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് അതും കൂടി ഇത് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം ഒരുപാട് സമയമായിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം എന്നുള്ള ആവശ്യമില്ല ചെറിയ രീതിയിൽ നമ്മുടെ സവാള എല്ലാം ഒന്ന് വഴണ്ട് കിട്ടിയാൽ മാത്രം മതിയാവും അതതിൻ്റെ കളറെല്ലാം ഒന്ന് ലൈറ്റായിട്ടൊന്ന് മാറിക്കിട്ടണം അത്രയും മാത്രമേ ഉള്ളൂ ദാ ഇപ്പോൾ നമ്മുടെ ഈ സവാള എല്ലാം ലൈറ്റായിട്ടൊന്ന് വഴണ്ട് തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു സമയം നമുക്കിനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് ഞാൻ ഇതുപോലെ 1.5 സ്പൂൺ അളവിലെ മുളക് പൊടി ചേർക്കുകയാണ് നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർക്കാം ഇതിപ്പോൾ എരിവ് കുറവുള്ള മുളക് പൊടിയാണ് അതിൻ്റെ പേരിലാണ് ഈ ഒരു അളവിൽ ചേർത്തിട്ടുള്ളത് നല്ല എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ 1 സ്പൂൺ മതിയാവും കൂടെ തന്നെ 2 സ്പൂൺ അളവിലെ മല്ലിപ്പൊടിയും കൂടി ഇനി വേണ്ടത് 2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതാണ് നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ് അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം പൊടിച്ചതും കൂടി ഇനി 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആവശ്യമായിട്ടുണ്ട് 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിച്ചതും കൂടി ഗരം മസാലയുടെ അളവ് ഒരുപാട് കൂടണ്ട ഇത് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ നമുക്കെല്ലാം ഒന്ന് വഴറ്റി കൊടുക്കാൻ വേണ്ടി ഒന്ന് നമ്മുടെ ഈ മസാലയുടെ ആ ഒരു പച്ച ടേസ്റ്റ് മാറുന്നത് വരെയും ഒന്ന് വഴറ്റി കൊടുക്കണം അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് തക്കാളി ചേർക്കേണ്ടതായിട്ടുണ്ട് തക്കാളി ചേർക്കുന്നതിന് മുമ്പായിട്ട് വേണം നമ്മൾ ഈ മസാലകൾ ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കാനായിട്ട് എങ്കിൽ മാത്രമേ ആ മസാലയുടെ ആ ഒരു പച്ച മണം മാറി കിട്ടുള്ളൂ ഫ്ലെയിം ഒന്ന് ഒരല്പം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിതുപോലെ ഒന്ന് വറുത്തെടുക്കാനായിട്ട് മസാലയുടെ ആ ഒരു നല്ലൊരു മണമൊക്കെ വരുമല്ലോ അപ്പോൾ അതുവരെ നമ്മളൊന്ന് വറുത്തെടുക്കണം എന്നാൽ ഇതുപോലെ കുറച്ച് സമയം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട് അപ്പോഴത്തേക്കും നല്ലൊരു മണമൊക്കെയാണ് വരുന്നത് അപ്പോൾ നമ്മുടെ ഈ മസാലയുടെ ആ ഒരു പച്ച മണമൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്കിതിലേക്ക് വേണ്ടതാണ് 2 തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് അതുകൂടി ചേർക്കാം കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി 2 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നത് കൂടെ തന്നെ ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ എല്ലാം വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം നന്നായിട്ട് ഇതുപോലെ എല്ലാം ഒന്ന് വഴറ്റി മിക്സാക്കി കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് വേണ്ടത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടൻ കൂടി ചേർത്ത് കൊടുക്കാം മട്ടനും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക് നന്നായിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് നമ്മുടെ ഈ മസാല എല്ലാം ഓരോ പീസിലും നല്ലതുപോലെ ഒന്ന് പുരളുന്നത് പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഇതുപോലെ എല്ലാം ഒന്നായിക്കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടിയാണ് ഒരുപാട് വെള്ളം നമ്മൾ ഇതിൽ ചേർക്കേണ്ട കാരണം മട്ടനിൽ നിന്നും ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഇറങ്ങുന്നതാണ് അപ്പോൾ അതിൻ്റെ പേരിൽ ആ ഒരു രീതി നോക്കിയിട്ട് വേണം ഞാനിപ്പോൾ 1.5 കപ്പ് അളവിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഇതുവരെയും ഇതിലേക്കും ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു അപ്പോൾ എല്ലാറ്റിനും കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർക്കാം ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ഈ ഒരു സമയം വെള്ളം കുറവാണെന്ന് വെച്ചിട്ട് വീണ്ടും വെള്ളം കൂടുതൽ ചേർക്കരുത് കാരണം ഇത് വെന്ത് വരുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഇതിലുണ്ടാവുമെങ്കിൽ പിന്നെ കറക്കി വന്നിട്ട് ഒട്ടും കൊഴുപ്പില്ലാതിരിക്കും അതിൻ്റെ പേരിലാണ് ഈ ഒരു അളവിൽ തന്നെ വെള്ളം വെച്ചിട്ടുള്ളത് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് നല്ല ചൂട് വെള്ളം ചേർക്കാവുന്നതേ ഉള്ളൂ കൂടിപ്പോയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം ഇട്ടിരിക്കേണ്ടി വരും
ഇതുപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് കുക്കറിൽ തയ്യാറാക്കുന്നില്ല, കടായിൽ തന്നെ തയ്യാറാക്കണം നിർബന്ധം ഉണ്ടെങ്കിൽ കടായിൽ നമുക്ക് ഇതേ സ്റ്റെപ്പിൽ തന്നെ തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഇതുപോലെ കുറച്ചുകൂടി കൂടുതൽ വെള്ളം ചേർക്കണം കേട്ടോ. എന്നിട്ട് വേണം ഒന്ന് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ച് കൊടുത്തിട്ട് ഒരു 4 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. അത്രയും സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ മട്ടൺ പീസ് എല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് കുഴഞ്ഞിട്ടും ഉണ്ടാവും. എന്നാൽ ശരി, ഒരു 4 വിസിൽ വരട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. മീഡിയത്തിൽ നിന്ന് ഒരല്പം കുറച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതിപ്പോൾ ഒരു 4 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇപ്പോൾ തന്നെ തുറന്ന് നോക്കരുത്, ഇതിലെ കംപ്ലീറ്റ് പ്രഷർ കുക്കറിലിരുന്ന് ഇങ്ങനെ പോയതിന് ശേഷം മാത്രം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ഇപ്പോൾ ഇതിലെ കംപ്ലീറ്റ് പ്രഷറും പോയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലതുപോലെ തന്നെ സോഫ്റ്റായിട്ട് നമ്മുടെ ഈ മട്ടൺ പീസ് എല്ലാം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൽ നിന്നും കുറച്ചും കൂടി ഇങ്ങനെ കൂടുതലായിട്ടുണ്ട് ഈ ഒരു രീതിക്ക്. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ, ഇതിപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ മട്ടൺ പീസ് എല്ലാം ഉള്ളത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ടൊരു താളിപ്പും കൂടി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി പെട്ടെന്നൊന്ന് ചെയ്യാം. നമ്മുടെ ഈ കറിയെല്ലാം കൊള്ളുന്ന രീതിയിലുള്ള ഒരു കടായി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരല്പം എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു 6ഓ 7ഓ ചെറിയ ഉള്ളി ചെറിയ രീതിയിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർക്കുകയാണ്. കൂടെ തന്നെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത തേങ്ങാക്കൊത്തും കൂടി നമ്മൾ ഈ തേങ്ങാക്കൊത്ത് ഈ മട്ടൻ കറിയിലൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഇങ്ങനെ എടുത്ത് കൊടുക്കും. അതുപോലെ തന്നെ ഒരല്പം പച്ചമുളകും കൂടി ചേർക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നന്നായിട്ട് ഇതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വരട്ടെ. അതുവരെയും ലൈറ്റായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കൂടെ തന്നെ ഒരല്പം കറിവേപ്പിലയും കൂടി ചേർക്കുകയാണ്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിലാവട്ടെ നമ്മുടെ ഈ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും എല്ലാം. ഇതാ ഇപ്പോൾ ഇതിൻ്റെ കളറെല്ലാം ഒന്ന് ലൈറ്റായിട്ടൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മുടെ ഈ താളിപ്പിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മട്ടൻ കറി ചേർത്ത് കൊടുക്കാം. കറിയും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയായിരിക്കുമല്ലോ ഇതെന്ത് മാത്രം ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൻ കറി ആയിരിക്കും എന്ന്. നിങ്ങൾ ഇതുവരെ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുന്നവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മട്ടൻ റെസിപ്പി തന്നെയായിരിക്കും ഇത്. എന്നാൽ ഇത്രയും കുറുകിയ ചാറോടുകൂടിയാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. നമ്മൾ വെച്ചിട്ടുള്ള ആ ഒരു വെള്ളത്തിൻ്റെ അളവിൽ നിന്നും കൂടുതൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കട്ടി കുറഞ്ഞു പോകും. അപ്പോൾ ഇതിൽ നിന്നും കുറച്ചും കൂടി കട്ടി കുറഞ്ഞിട്ടാണ് നമ്മുടെ ഈ കറി വേണ്ടതെങ്കിൽ ഒരല്പം സമയം കൂടി നമ്മളൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു അളവിൽ തന്നെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഒരുപാട് സമയമായിട്ട് നമുക്കിത് വറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം ലാസ്റ്റിൽ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/4 ടീസ്പൂണിനളവിൽ കുരുമുളക് പൊടിച്ചതും കൂടിയാണ്. അപ്പോൾ ഇതിന് മുകളിലേക്ക് പതുക്കെ ഒന്ന് വിതറി കൊടുക്കുകയാണ്. ലാസ്റ്റിൽ മാത്രം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ ഈ മട്ടൻ കറി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നെക്സ്റ്റ് ടൈം മട്ടനൊക്കെ വീട്ടിൽ വാങ്ങുമ്പോഴത്തേക്കും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി എനിക്ക് മറക്കാതെ ഒന്ന് അറിയിച്ചേക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഷമീസ് കിച്ചൻ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും നല്ലൊരു ഉഷാറ് വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും സേഫ് ആയിട്ടിരിക്കണം. ടേക്ക് കെയർ ഫ്രണ്ട്സ്.